ചണ്ഡമുണ്ടന്മാർ പെരുമ്പടയോടുമ ചണ്ഡികാദേവിയെ ചെന്നു കണ്ടിടിനാർ. ശൈലേന്ദ്രശൃംഗേ മഹാസിംഹസന്ദരേ നീലോൽപലാക്ഷിയെ കണ്ടാരസുരരും. മുമ്പിൽ ഞാൻ എന്നു പറഞ്ഞുടൻ വമ്പോടടുക്കുന്ന വൻപട കണ്ടപ്പോൾ കോപം നുഴുത്തു മുഖവും കറുത്തപ്പോൾ ശോഭയാം നെറ്റിത്തടത്തിങ്കൽ നിന്നുടൻ ഉദ്ഭവിച്ചിടിനാൾ കാളിയുമെത്രയും ദുഷ്പ്രേക്ഷ്യമായ കരാളമുഖത്തൊടും പാശവും ഖഡ്ഗവും ഗഡ്വാംഗവും ധരിച്ചാശകളൊക്കെ നിറഞ്ഞ നാദത്തൊടും വൃത്തവിസ്താരമാം വക്രയുമെത്രയും രക്തനേത്രങ്ങളും ചഞ്ചല ജിഹ്വയും മുണ്ടമലാഭരണം ദിവചർമ്മവും കുണ്ടലവും കുമ്പികൊണ്ടണിഞ്ഞങ്ങനെ ഘോരാസുരപ്പട തന്നടുവിൽ പുക്കു വാരി വിഴുങ്ങി തുടങ്ങിനാൾ. തേരാളികളെയും തേരുമൊരുമിച്ചു വാരിപ്പിടിച്ചു കടിച്ചു തകർക്കയും ഹസ്തിവൃന്ദത്തെയും അശ്വഗണത്തെയും ഹസ്തങ്ങൾ കൊണ്ടു പിടിച്ചു വിഴുങ്ങിയും ഗഡ്ഗഡ്വാംഗഗദന്താഗ്രങ്ങളെ കൊണ്ടു മുദ്രതപാണനഗരങ്ങളെ കൊണ്ടും ഖണ്ഡിച്ചൊടുക്കിനാൾ വൻപടയെല്ലാമേ. ചണ്ഡനും കോപിച്ചടുത്താനതു നേരം മണ്ഡലാകാരധനുസ്സുമായി സന്നിധൗ കാളിയെ ബാണങ്ങൾ കൊണ്ടു മൂടിയിടിനാൻ. കാളമേഘം മഴ പെയ്യുന്നതുപോലെ മുണ്ടനും ചക്രങ്ങളെ പ്രയോഗിച്ചതു കണ്ടു കോപിച്ചടുത്തിടിനാൾ കാളിയും. ചണ്ഡനുടെ ശിരസാശു ഖഡ്ഗത്തിനാൻ ഖണ്ഡിച്ചിതു കാളി കോപേന തൽക്ഷണം. മുണ്ടന ഗഡ്വാംഗപാദേന കൊന്നു ഭൂമണ്ഡലം തന്നിലിട്ടാൾ ഭയങ്കരം. ചണ്ഡമുണ്ടന്മാരുടെ തല രണ്ടുമച്ചണ്ഡികാദേവി തൻ മുമ്പിൽ വെച്ചിടിനാൾ. സന്തുഷ്ടയായൊരു ദേവിയതു കണ്ടു ചിന്തിച്ചു കാളി തന്നോടരുളി ചെയ്തു. ചണ്ഡമുണ്ടന്മാരെ നീ നിഗ്രഹിക്കയാൽ ദണ്ഡം കുറഞ്ഞെനിക്കുന്നതു കാരണം. ചാമുണ്ടിയെന്നു ചൊല്ലി സ്തുതിച്ചിടുവോ ഭൂമണ്ഡലത്തിങ്കലുള്ള ജനമെല്ലാം അധ്യായമേഴു സംക്ഷേപിച്ചു ചൊല്ലിനേ. ഭക്ത്യാ കുതൂഹലം പൂണ്ടു കേട്ടിടുവോ